മോൺസൺ മൗങ്കിൽ തട്ടിപ്പ് കേസിൽ തനിക്ക് യാതൊരുവിധ പങ്കുമില്ലെന്നാണ് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ വ്യക്തമാക്കുന്നത്. താൻ മനസ്സാവാച അറിയാത്ത കാര്യത്തിനാണ് തനിക്കെതിരെ കേസ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ വ്യക്തമായ തെളിവുകളോട് കൂടിയിട്ടാണ് കേസ് എടുത്തിരിക്കുന്നത്. ഈ തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പൂട്ട് വീഴുമോ, അല്ലെങ്കിൽ അദ്ദേഹം അറസ്റ്റിലാകുമോ, അല്ലെങ്കിൽ നിരപരാധി ആണെന്ന് തെളിയുമോ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ പൊതുജനങ്ങളോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അല്ല, അതിനകത്ത് വ്യക്തമായ ഒരു തെളിവ് അവതരിപ്പിക്കാൻ വാദികൾക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. അത് ഉണ്ടെന്ന് പറഞ്ഞാൽ പോരല്ലോ, അവർ ഓരോ പ്രാവശ്യവും മാറ്റി പറയല്ലേ. ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് അഭിപ്രായം മാറ്റി പറയുന്നു എന്ന് പറഞ്ഞ എന്ന് പറയുന്നവർ തന്നെ ആദ്യം കൊടുത്ത കേസിൽ സുധാകരൻ സാറില്ല, അത് കഴിഞ്ഞിട്ട് പിന്നീട് കൊടുത്ത പരാതികളിൽ അദ്ദേഹത്തിൻ്റെ പേര് വന്നു. ഇപ്പോൾ എങ്ങനെയാണ് രണ്ട് വർഷത്തിന് ശേഷം ഇതിങ്ങനെ വന്നതെന്ന് തന്നെ നമുക്ക് സംശയമാണ്. എന്തോ രാഷ്ട്രീയ പ്രേരിതമായ ലക്ഷ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഇവിടെ മാത്രമല്ല, അത് ഏത് അധികാര കേന്ദ്രത്തിലും അങ്ങനെയാണല്ലോ. അത് സ്റ്റേറ്റിലും അതുപോലെയാണ്. അധികാരത്തിലിരിക്കുന്നവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് ആരാണോ അവർക്കെതിരെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കേസുകളും കാര്യങ്ങളും ഒക്കെ ഇട്ട് അവരെ എങ്ങനെയെങ്കിലും ഒന്ന് അടക്കി നിർത്താനുള്ള ഒരു ഫാസിസ്റ്റ് തന്ത്രം, അത്രേ അതിൻ്റെ പിന്നിലുള്ളൂ. അതാണ് അതിൻ്റെ പറയാനുള്ളത്. സുധാകരൻ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം അതിലില്ല. കാരണം ഇവർ പറയുന്നതിനേക്കാളും വലിയ ഉദ്യോഗസ്ഥന്മാരാണ് കസേരയിലിരിക്കുകയും വാളെടുത്ത് കിടിക്കുകയൊക്കെ ചെയ്തത്. ഇത് മറ്റേ വേറെ പ്രതിയാക്കപ്പെട്ട ആളുകളുടെ മൊഴി നമ്മൾ വിശ്വാസത്തിലെടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ അവർ പറയുന്നത് അവർ കൊണ്ടുവന്ന് കാശ് കൊടുത്തപ്പോൾ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നു. സുധാകരനോട് ചോദിച്ചപ്പോൾ അങ്ങനെ നിഷേധിച്ചിട്ടില്ല. ഞാൻ ചികിത്സയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു ഇത്ര ദിവസം. അവിടെ കൊടുക്കുക വാങ്ങലൊക്കെ ഇത് സ്വാഭാവികമാണ്, അത് നടന്നു കാണും. പക്ഷേ അതും സുധാകരനുമായിട്ട് എന്താ ബന്ധം? അതിലെ കക്ഷികൾ തന്നെ നമ്മൾ കേന്ദ്രത്തിൻ്റെ അതേ നയമാണല്ല പിണറായി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ എന്താണ് നടക്കുന്നത്? കേന്ദ്ര സർക്കാരിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ശബ്ദിച്ചാൽ അടുത്ത ദിവസം അയാൾ പിന്നെ ജി ഡി വന്ന് അന്വേഷണം നടത്തിയല്ലേ. നമ്മളിപ്പോൾ ഇത് ഇവിടെ തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ കേസായി. ഇപ്പോൾ പിന്നെ കോൺഗ്രസിൻ്റെ അനിഷിതനായ കെ പി സി സി പ്രസിഡന്റിനെതിരെ കേസായി. അതുപോലെ അതേ നയം തന്നെയാണ് പിണറായി ഇവിടെ രാഹുൽ ഗാന്ധിനെതിരെയും പ്രതിപക്ഷ നേതാക്കൾക്ക് മുഴുവനും എതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മാത്രമേ ഞങ്ങളൊക്കെ ഇത് കാണുന്നുള്ളൂ. പിന്നെ സുധാകരനെ പോലൊരാൾ ഈ നിസ്സാര കേസിന് സുധാകരൻ 600,000 രൂപയാണ്. സുധാകരനെ പോലൊരാൾ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ലല്ലേ. അയാൾക്ക് പോകില്ല, ഇന്ന് ഹാജരാകുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ അസുഖങ്ങളുണ്ടറിയാമല്ലോ. പിന്നെ അത് തന്നെയല്ല, ഇപ്പോൾ ക്യാമ്പുകൾ നടക്കുകയാണ്. ആ ക്യാമ്പുകളെല്ലാം നടക്കുമ്പോൾ അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നില്ല. കോടതി വിധി ആര് വന്നാൽ കോടതി പിന്നെ വിളിച്ചാൽ നമ്മൾ പോകാതിരിക്കൂ. നമ്മൾ ഭരണഘടനയെ അംഗീകരിക്കുന്നവരാണ്. ആ ഭരണഘടന പ്രകാരം ആര് ഏത് കൊള്ളക്കേസാണ് എടുക്കണമെങ്കിലും നമ്മളതിൻ്റെ ഇടയ്ക്ക് ഹാജരാകും, തെളിവ് നടത്തും, രാഷ്ട്രീയമായി ഇതിനെ നേരിടും. അല്ല, നല്ല കാര്യമല്ലോ എന്നേ. ഇതിനുള്ള കോമാളിത്തരം കാണിക്കുന്നവരെല്ലാം അകത്ത് കിടക്കട്ടെ. അല്ല, നല്ലാരും അറസ്റ്റിലാവാനുള്ള സാധ്യത എല്ലാം ഉണ്ട്. ആരംഭിച്ചില്ല. ആ അല്ല, കേസുകാരൻ അതിൽ യാതൊരു ഇടപാടും ഇല്ലല്ലോ. അത് വളരെ വ്യക്തമായിട്ട് മോൺസൺ മാവുങ്കിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അത് അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയും മറ്റേ ഇവരൊക്കെയാണ് അതിൽ കുടുങ്ങുക, പിന്നെ ഇന്നവരാണ് അതിൽ വാങ്ങിച്ചിരിക്കുക. സുധാകരനായിട്ട് ആരും ബന്ധമില്ല. ഞാനിങ്ങനെ കണ്ണ് ചികിത്സയ്ക്ക് വേണ്ടി പോയിരുന്നു. അതുമായിട്ട് അല്ലാണ്ട് പണം ഇടപാടൊന്നും ഇല്ല. ഞാൻ അദ്ദേഹം വ്യക്തമായ തെളിവില്ലാന്നാണ് അത് ഇപ്പോൾ ഈ കാണുന്ന പറയുന്നതല്ലേ. ഈ പത്രത്തിൽ വരുന്ന വാൽവ്യൂഹമായ ന്യൂസാണ്. അത് ശരിക്കൊരു തെളിവല്ല. അത് തെളിവില്ലാന്ന് മോൺസൺ തന്നെ പറയുന്നുണ്ടല്ലോ. മോൺസൺ മാവുങ്കാൽ തന്നെ പറയുന്നുണ്ടല്ലോ തെളിവില്ല, യാതൊരു ഇല്ല, സുധാകരൻ അതിൽ ഒന്നും യാതില്ല. ഇപ്പോഴത്തെ ഇഷ്യൂവിൽ ചിലപ്പോൾ സുധാകരനും മറ്റേ പ്രതിപക്ഷ നേതാവിനെയും ഒതുക്കണം എന്നുള്ള ചിന്തയിൽ വന്നതായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അതിനപ്പുറം വലിയ നമ്മൾ കാണുന്നില്ല. എന്നാലും ഇത്രയും കഴിപ്പിടം കെട്ട ഒരു ഭരണം കേരളം കണ്ടിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകണില്ല. അത്രമാത്രം നല്ല ആളുകൾ ഇരുന്ന സീറ്റിൽ കയറി ഒരുത്തം കയറി ഇരുന്നിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ സുധാകരൻ ഒരിക്കലും അറസ്റ്റിലാവാൻ പോകണില്ലല്ലോ. സുധാകരൻ എന്തിനാണ് അറസ്റ്റാകണത്? അവൻ അറസ്റ്റാവണം, ആവണം. അവൻ ഇങ്ങനെ കോടികൾ സംഭവിച്ചില്ലേ, പല രീതിയിലും അവൻ ഉണ്ടാക്കിയില്ലേ. നമ്മൾ പത്രത്തിൽ കൂടെ കണ്ട വായിക്കണത് അതിന് അദ്ദേഹത്തിന് വലിയ പങ്കാളിത്തം ഇല്ലെന്ന് അദ്ദേഹം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, എനിക്കതിൽ വിശ്വാസമില്ല. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നു ഈ അതിൽ പങ്കാളിയല്ല എന്ന് അദ്ദേഹം ഉൾപ്പെടെ പറയുന്നുണ്ടല്ലോ. അദ്ദേഹം പറയുന്നുണ്ട് മറ്റുള്ളവരും ഇത് രാഷ്ട്രീയമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള പകപോക്കൽ എന്നാണ് മിക്കവാറും തോന്നുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.